സംഗീതത്തിന് രാഗം വേണം, നൃത്തത്തിന് താളവും, ഇന്റീരിയറിന് ക്രിയേറ്റിവിറ്റി വേണം. നമ്മുടെ ഇന്ത്യൻ ഇന്റീരിയറിൽ വാസ്തുശാസ്ത്രവും അളവുകളും വിവിധ വർണ്ണങ്ങളും കൂട്ടിച്ചേർത്ത് സ്പേസ് കൺസ്യൂം ചെയ്ത് പണിയുമ്പോഴാണ് അത് അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത്. ഈ വാട്ടർ ഫൗണ്ടെയിൻ കണ്ടില്ലേ? ഇന്റീരിയറിൻ്റെ എല്ലാ കോൺസെപ്റ്റും യോജിപ്പിച്ച ഈ വാട്ടർ ഫൗണ്ടെയിനിൽ എപ്പോക്സി വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത ടൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇടയ്ക്ക് ബ്ലാക്ക് കളർ ടൈൽസ് കൊണ്ട് പാത്വേയും ചെയ്തിട്ടുണ്ട്. ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ ടൈൽസിൻ്റെ മാറ്റുകൂട്ടുന്നു. സൈഡ് വാളുകളിൽ യൂസ് ചെയ്തിരിക്കുന്ന സ്റ്റോൺ ഫിനിഷ് ടൈൽസും സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും എല്ലാം നേച്ചർ ഫ്രണ്ട്ലി ഫീലാണ് കൊടുക്കുന്നത്. എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ മൈൽഡ് സൗണ്ട് മൈൻഡിന് റിലാക്സേഷനും എയറിൽ എപ്പോഴും മോയ്സ്ചർ കീപ്പ് ചെയ്ത് പോസിറ്റീവ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. ഇതുപോലെയുള്ള കോൺസെപ്റ്റ് ടൈൽസ് ആണോ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ സുരഭിയിൽ വരൂ. നിങ്ങൾക്ക് സപ്പോർട്ടിനായി ഞങ്ങളുണ്ട്.